ഹായ് ഡിയർ ഫ്രണ്ട്സ്, ബ്ലൂ വാട്ടർ ആനലിസ്റ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് തന്നെ ഈ വീഡിയോ ചെയ്യാനൊരു ചാൻസ് കിട്ടിയത് നമ്മുടെ ഭാഗ്യം എന്ന് വിചാരിക്കുകയാണ്. അപ്പം നമ്മുടെ ക്യാപ്ഷൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി കാണും. അപ്പം അതായത് നമ്മുടെ ആംഗ്ലേഴ്സിൻ്റെ ആയാലും ശരി, നമ്മുടെ കേരളത്തിലുള്ള ഏതൊരാളുടെ ആയാലും ഡ്രീം പ്ലേസാണ് ലക്ഷദ്വീപ്. നമുക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്ന് ചെല്ലാൻ പറ്റാത്തൊരു പ്ലേസ് ആയതുകൊണ്ട് തന്നെ, എന്നാൽ മോസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസാണ്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റത്തില്ല. ഒരുപാട് നിയമപരമായിട്ടുള്ള കുറേ കാര്യങ്ങളും പേപ്പർ വർക്കൊക്കെ ക്ലിയർ ചെയ്താലേ അവിടെ പോകാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് അവിടെ ഉള്ള ഒരു ലക്ഷദ്വീപിലുള്ള ഒരു ടൂറിസം കമ്പനി, അതായത് കോറ റൂട്ട്സ് എന്ന് പറയുന്ന ഒരു കമ്പനി, രണ്ട് പേരെ ഫ്രീ ആയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ലക്ഷദ്വീപ് ബേസ് ചെയ്തുള്ള ഒരു ടൂറിസം കമ്പനിയാണ് ഇത് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് കോറൽ റൂട്ട്സ് എന്നാണ് ആ കമ്പനിയുടെ പേര്. അവരിപ്പോൾ ഒരു കണ്ടസ്റ്റ് നടത്തുന്നുണ്ട്. ആ കണ്ടസ്റ്റ് വിൻ ചെയ്യുന്ന രണ്ട് പേർക്ക് അവർ ഫുൾ ടിക്കറ്റ്, അതായത് നമ്മളെ ഇങ്ങനെ കേരളത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ലക്ഷദ്വീപിൽ പോയി തിരിച്ചു വരെ വരുന്നുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ അവരാണ് നോക്കുന്നത്. അപ്പം മൊത്തം ആറ് പേർക്കാണ് പോകാൻ ചാൻസ്, വിൻ ചെയ്യുന്ന രണ്ട് പേർക്കും, പിന്നെ ആ രണ്ട് പേർക്ക് ഇഷ്ടമുള്ള രണ്ട് പേരെ, അതായത് ഇപ്പോൾ ഞാൻ വിൻ ചെയ്യുകയാണെങ്കിൽ എനിക്ക് എൻ്റെ അനിയനെയോ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരനെയോ അങ്ങനെയുള്ള രണ്ട് പേരെ. അപ്പോൾ രണ്ട് പേര് വിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ രണ്ട് പേരെ വെച്ച് മൊത്തം നാല് പേരോടെ ലക്ഷദ്വീപിലോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ചാൻസ് നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ചാൻസ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചാൻസ് അനൗൺസ് ചെയ്യാൻ, നമ്മുടെ വീഡിയോയിലൂടെ തന്നെ അനൗൺസ് ചെയ്യാൻ ഒരു ഭാഗ്യം കിട്ടിയ വളരെയധികം സന്തോഷമുണ്ട്. ആ ചാൻസ് നമുക്ക് തന്ന അവർക്ക് നമ്മൾ എത്രത്തോളം നന്ദി പറഞ്ഞാലും തീരത്തില്ല. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോവാണ്, ഒരുപാട് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അവിടുത്തെ കുറച്ച് കാഴ്ചകൾ, അതായത് ഫിഷിങ്, പിന്നെ അവിടുത്തെ പ്രകൃതി രമണീയതയൊക്കെ കാണിച്ചുകൊണ്ടുള്ള കുറച്ച് വിഷ്വൽസ്, ഫോട്ടോസ് അതൊക്കെ കാണിച്ചുകൊണ്ട് നമ്മൾ ഇതിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ ഫോളോ ചെയ്താലാണ് അത് വിൻ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് നമ്മുടെ അതായത് ഈ വീഡിയോയുടെ തുടക്കം തൊട്ട് അവസാനം വരെ കാണാം. അധികം ദൂരം സമയമില്ല, കൂടിപ്പോയാൽ 15 മിനിറ്റിനകത്ത് വെച്ച് വീഡിയോ നമ്മൾ ക്ലോസ് ചെയ്യും. അപ്പോൾ നമ്മൾ വീഡിയോ ഫുള്ള് കാണുക. എല്ലാവരും പറ്റുന്നവരെല്ലാവരും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം ഇത് ഉപകാരപ്പെടുത്താൻ നോക്കുക. ഇങ്ങനൊരു ചാൻസ് ഇനി കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ലക്ഷദ്വീപിലെ പ്രകൃതി രമണീയമായ ഐലൻഡുകളിൽ നിന്നും പകർത്തിയെടുത്ത മനോഹരമായ ഫോട്ടോസിൽ നിന്ന് തന്നെ നമുക്ക് ഈ വീഡിയോ തുടങ്ങാം. നമ്മുടെ ഈ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിഷ്വൽസ് നമ്മുടെ ടൂർ പാക്കേജിനകത്ത് വരുന്ന കാര്യങ്ങളാണ്. അതായത് നമ്മൾ ഈ മത്സരത്തിൽ വിൻ ചെയ്ത് നമ്മൾ ലക്ഷദ്വീപിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഏർപ്പെടുന്ന ആക്ടിവിറ്റീസ്, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതായത് എക്സാമ്പിൾ പറയുന്നത് ബോട്ടിങ്, സ്കൂബ ഡൈവിങ്, സ്നോർക്ലിങ്, അതുപോലെ തന്നെ ബോട്ട് ഫിഷിങ്, ഷോർ ഫിഷിങ്, അത് ലക്ഷദ്വീപിൻ്റെ പല ഐലൻഡുകളിലേക്കുള്ള ബോട്ടിങ്, പിന്നെ കയാക്കിങ്, അതുപോലുള്ള പല ആക്ടിവിറ്റീസുകൾ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഫോട്ടോസും വിഷ്വൽസും ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ വീഡിയോ തുടക്കം തൊട്ട് അവസാനം വരെ കാണുക. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഭാഗങ്ങളിലായിട്ട് ഞാൻ ഈ ചെയ്യേണ്ട കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു മത്സരത്തിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റുന്നത് ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമാണ്. നമ്മുടെ കേരളത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇത്രയും മനോഹരമായ ഒരു സ്ഥലം കടന്നിട്ട് നമുക്ക് ഇതുവരെ എത്തിപ്പെടാൻ പറ്റാത്തൊരു പ്ലേസാണ് ലക്ഷദ്വീപ്. അവിടെ പോകുന്നതിന് ഒത്തിരി നൂലാമാലകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി ടൂറിസം പാക്കേജുകൾ അവരവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിനായി ഒരു അവസരം മുന്നിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കോറൽ റൂട്ട്സ് എന്ന് പറയുന്ന ലക്ഷദ്വീപ് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു ടൂറിസം കമ്പനിയാണ്. ലക്ഷദ്വീപിലെ എല്ലാ ഐലൻഡുകളിലും, അതുപോലെ തന്നെ നമ്മുടെ എറണാകുളത്തും ഇവരുടെ ഓഫീസ് വർക്കിംഗ് ആണ്. നമ്മൾ ലക്ഷദ്വീപിൽ എത്തി തിരികെ അവിടെ നിന്ന് വരുന്നിടം വരെ നമുക്കൊരു ഗൈഡ്, അതായത് ടൂറിസ്റ്റ് ഗൈഡ് അവർ തന്നെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും.
അപ്പോൾ നമ്മുടെ ഈ ടൂർ പാക്കേജ് നമുക്ക് കിട്ടുന്ന സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 days and 3 nights നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന സമയം. ഇത്രയും നേരം നമ്മൾ ലക്ഷദ്വീപിലെ മനോഹാരിതയെ പറ്റിയും പിന്നെ അവിടെ ചെന്നാൽ ഏർപ്പെടുന്ന ആക്ടിവിറ്റീസിനെയൊക്കെ പറ്റി പറഞ്ഞു. ഇനി മെയിൻ കാര്യത്തിലോട്ട് നമ്മൾ കടന്നില്ല, അതാണ് നമ്മൾ ഇനി കടക്കാൻ പോകുന്നത്. അതായത് അവിടുത്തെ ഫിഷിങ്, ലക്ഷദ്വീപിലെ ഫിഷിങ്ങിനെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ കേരളത്തിലെ ആംഗ്ലേഴ്സിന് ഞാൻ എടുത്തു പറഞ്ഞിട്ട് മനസ്സിലാക്കി തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഉള്ള കാര്യം പറയാമല്ലോ, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ബാക്കിയുള്ള ആക്ടിവിറ്റീസിനൊന്നും ഞാൻ പോകത്തില്ല. തുടക്കം തൊട്ട് അവസാനം വരെ ഞാൻ അവിടെ എവിടെയെങ്കിലും കടപ്പുറത്തൊക്കെ ചൂണ്ടിട്ട് നടക്കത്തുള്ളൂ. അത് ഞാൻ ആദ്യമേ പറയാം. അപ്പം ലക്ഷദ്വീപിലെ ഫിഷിങ്, അതായത് അവിടെ ബോട്ടെടുക്കുന്ന ജെട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കൊരു 50 kilo, 60 kilo, 100 kg എബോയ്ക്കകത്ത് വരെ വരുന്ന ട്യൂണ അവിടെ പിടിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ വീഡിയോസിനകത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ചെറിയ ചെറിയ ട്യൂണകളൊക്കെ പുള്ളിക്കാരൻ എന്താ വലിച്ചു പിടിച്ച് കുത്തി നിർത്തിയപ്പോണ്ട്. ഏകദേശം ഒരു 60 kilo വെയിറ്റ് വരുന്ന ട്യൂണയാണ് പുള്ളിക്കാരൻ ചുമ്മാ ഇത് കണ്ടില്ലയോ വലിച്ചു പറിച്ച് നിർത്തിയേക്കുന്നത്. അപ്പം ഇപ്പം തന്നെ മനസ്സിലായി കാണുമല്ലോ അവിടുത്തെ മീൻ്റെ ആക്ടിവിറ്റി. അതുപോലെ തന്നെ ഏകദേശം 20 kg 30-40 kilo വരുന്ന GT വലിയ ട്യൂണ, യെല്ലോ ഫിൻ ട്യൂണ, പിന്നെ നമ്മുടെ ബ്ലൂ ഫിൻ ട്രവേലി, അത് കണക്ക് തന്നെ വലിയ GTകൾ, അങ്ങനെയുള്ള ഒട്ടുമിക്ക സ്നാപ്പർ ഐറ്റംസ്, ട്രവേലി ഐറ്റംസ്, ബാരക്കൂട, കിങ് ഫിഷ്, സെയിൽ ഫിഷ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ അവൈലബിളാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയി ഫിഷിങ് ആക്ടിവിറ്റീസിൽ ഏർപ്പെടണമെങ്കിൽ ഇതുപോലൊരു ചാൻസ് നമുക്കിനി കിട്ടാനേ പോകുന്നില്ല. എങ്ങനെ പോയാലും നമുക്ക് ഈ ട്യൂണയും GTയൊക്കെ പിടിക്കണമെങ്കിൽ ഒരു 10-25,000 രൂപയ്ക്കകത്ത് ചിലവ്, നമ്മുടെ ടാക്കിൾസിൻ്റെ അകത്ത് തന്നെ ചിലവ് വരും. പിന്നെ ഇപ്പോൾ ആൻഡമാനിലോ അത് തന്നെ അതല്ല നമ്മുടെ കേരളത്തിൽ തന്നെ ബോട്ടിൽ പോകണമെങ്കിൽ തന്നെ ഒരു നല്ലൊരു എമൗണ്ട് വരും. ഇതാവുമ്പോൾ ഫ്രീ ആയിട്ട് പോയിട്ട് ഫ്രീ ആയിട്ട് മീനും പിടിച്ച് ഫ്രീ ആയിട്ട് ഇങ്ങ് വരാം. അപ്പോൾ ഇങ്ങനൊരു ചാൻസ് കിട്ടുമ്പോൾ നമ്മൾ മിസ് ചെയ്യണം? ഉള്ളവരും പറയാമല്ലോ ഞാനും മത്സരിക്കുന്നുണ്ട്, എനിക്ക് ചാൻസ് കിട്ടും ഞാനത് പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളാ ചാൻസ് മിസ്സാക്കാതെ നോക്കുക. ഇപ്പം നമ്മൾ നല്ലൊരു എമൗണ്ടൊക്കെ ചിലവാക്കി നമ്മളൊരു ഫിഷിങ് ട്രിപ്പ് പോവുകയാണ്, ഒന്നെങ്കിൽ ആൻഡമാൻ, അതല്ലെന്നുണ്ടെങ്കിൽ രത്നഗിരി, അതല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു ഓഫ് ഷോർ ഫിഷിങ്, നമ്മുടെ നല്ലൊരു ഹെവി ടാക്കിൾസൊക്കെ എടുത്ത് ഫിഷിങ് ട്രിപ്പ് പോവുകയാണ്. ഒരു പക്ഷേ നമുക്ക് മീൻ കിട്ടാം, ചിലപ്പോൾ കിട്ടാതിരിക്കാം. നമുക്ക് രണ്ട് ചാൻസും ഉണ്ട്, ചിലപ്പോൾ തോനെയും കിട്ടാതിരിക്കാനാണ് ചാൻസ്. പക്ഷേ ലക്ഷദ്വീപിനെ സംബന്ധിച്ചിടത്തോളം 100-101% നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എന്തേലും മീൻ പിടിക്കാം, അല്ലെങ്കിൽ ഷോറിൽ നിന്നുകൊണ്ട്, അതല്ലെന്നുണ്ടെങ്കിൽ ഓഫ് ഷോറിൽ പോയിക്കൊണ്ട് എങ്ങനെയും നമുക്ക് എന്തേലും മീൻ പിടിക്കാം എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അപ്പം ഇങ്ങനൊരു ചാൻസ് നമുക്ക് കിട്ടുമ്പോൾ നമ്മളത് മിസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പിന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മത്സരത്തിൻ്റെ ഡേറ്റ് എന്ന് പറയുമ്പം അടുത്ത 6th വരാണ്. നമ്മൾ അല്പം വൈകിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്, വേറൊന്നും കണ്ടല്ല. നമ്മൾ കാസ്റ്റിങ്ങിന് പോയതിന് ശേഷം വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞിരുന്നതാണ്, പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഒരു 4 നമ്മൾ ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതിൻ്റെ ഡേറ്റ് എന്ന് പറയുമ്പം അടുത്ത മാസം, അതായത് June 6th വരാണ് ഇതിൻ്റെ ഡേറ്റ്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ്സാക്കാതെ മാക്സിമം എല്ലാവരും യൂസ് ചെയ്ത് ആരാണോ വിൻ ചെയ്യുന്നത് അവർ ഭാഗ്യവാനാണ്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന കുറച്ച് ഫോട്ടോസ്, അത് ആ ബോട്ട് ജെറ്റിയിൽ നിന്നുകൊണ്ട് അവർ പിടിച്ച അവിടെ അവൈലബിളായിട്ട് കിട്ടുന്ന ചെറിയ ചെറിയ മീനുകളുടെ കുറച്ച് ചെറിയ ചെറിയ ഫോട്ടോസാണ്. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ കരയ്ക്കുന്ന, അതായത് ഷോറിൽ നിന്നുകൊണ്ട് പിടിക്കുന്ന വീഡിയോസും ഫോട്ടോസും ആണ് ഇതുവരെ നമ്മൾ കാണിച്ചത്. അപ്പോൾ ഇത് കഴിയുമ്പം ഓഫ് ഷോർ ഫിഷിങ്ങിൻ്റെ ഉണ്ട്, അതായത് പോപ്പിങ് ചെയ്ത് വലിയ GTയും അതുപോലെ തന്നെ ഓഫ് ഷോർ ജിഗ്ഗിങ് ചെയ്ത് മീൻ പിടിക്കുന്ന വീഡിയോസ് ഉണ്ട്. അപ്പം അതുകൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം അവിടുത്തെ ഫിഷിങ്ങിൻ്റെ ഒരു ആക്ടിവിറ്റീസിനെ പറ്റി കുറച്ചുകൂടെ മനസ്സിലാവും. അപ്പം ഇതിനകത്ത് പങ്കെടുക്കാനായിട്ട് നിങ്ങൾ നിസ്സാരമായിട്ട് 3 ചെയ്താൽ മതി. അത് GT ഫിഷിങ്ങൂടെ കണ്ടിട്ട് ഞാൻ പറയാം. അതുപോലെ തന്നെ ഈ ടൂർ പാക്കേജിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ കോറൽ റൂട്ട്സ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ അവർക്ക് PMൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ സംശയങ്ങളെല്ലാം തീർത്തു തരുന്നതായിരിക്കും. നമ്മുടെ യൂട്യൂബിലൊക്കെയാണ് നമ്മൾ അധികമായിട്ടും കാണാറുള്ളത്, അല്ലാതെ കണ്ടിട്ടുള്ളവരും കാണും. എന്നാലും നമ്മൾ യൂട്യൂബിലൊക്കെയാണ് മെയിനായിട്ട് ഇത് കാണുന്നത്. നമ്മുടെ സായിപ്പന്മാരൊക്കെ വലിയ പോപ്പറൊക്കെ എടുത്ത് എറിഞ്ഞിട്ട് പ്ലക്ക പ്ലക്ക എന്ന് പറഞ്ഞ് അടിക്കുന്ന സമയത്ത് GT ഒന്ന് പ്ലം എന്ന് പറഞ്ഞ് അടിച്ച് താഴോട്ട് പോയി ട്രാഗൊക്കെ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഗുസ്തി കാണിച്ചിട്ട് മീനെ പിടിച്ച് ക്യാച്ച് ആൻഡ് റിലീസ് ചെയ്യുന്നത് നമ്മൾ മെയിനായിട്ട് യൂട്യൂബിലാണ് കാണുന്നത്. അപ്പോൾ അതിനൊരു അവസരം നമ്മുടെ കേരളത്തിലുള്ള 90% ആൾക്കാർക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനൊരു അവസരമാണ് നമ്മുടെ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ വിൻ ചെയ്യുന്ന 2 പേർക്കും അവരുടെ കൂടെ പോകുന്ന 4 പേർക്കും ആയിരിക്കാം ആ ചാൻസ് കിട്ടുന്നത്. പക്ഷേ അതിന് ശേഷം
ഈ കൊറോണയുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങിക്കഴിഞ്ഞാൽ ലക്ഷദ്വീപ് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന കോറൽ റൂട്ട്സ് എന്ന് പറയുന്ന ഈ ഒരു ടൂറിസ്റ്റ് കമ്പനി നിങ്ങൾക്ക് വേണ്ടി ടൂർ പാക്കേജുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഓരോരോ ബഡ്ജറ്റ് അത് ഓരോ ബഡ്ജറ്റിൻ്റെതായ രീതി, അതെന്ന് വെച്ചാൽ നമുക്ക് അധികം കോസ്റ്റ് വരാത്ത രീതി നമ്മുടെ സാധാരണക്കാർക്ക് പോയി അടിപൊളിയായിട്ട്, അതായത് ഫോറിനേഴ്സ് ചെയ്യുന്ന കണക്ക് നല്ലതല്ല. ഇപ്പോൾ തന്നെ ആ ജി ടി പിടിക്കുന്നത് കണ്ടില്ല, ഇപ്പോൾ ആ ഒരു സ്ട്രൈക്ക് കിട്ടിയത് ആ പുള്ളി വലിച്ചു കയറ്റുന്നത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ കാണാം. അതുപോലെ നമുക്ക് പോയി നല്ല അടിപൊളി ഓഫ് ഷോർ ഫിഷിങ്, അത് ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ഓഫ് ഷോർ ജിഗ്ഗിങ് വീഡിയോസും നമ്മൾ ഈ വീഡിയോയ്ക്ക് അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാക്കി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. നമ്മൾ ഇതൊക്കെ പുറമേ പോയി, അതായത് നമ്മുടെ കേരളത്തിൽ തന്നെ പുറത്തോട്ട് ബോട്ടിലൊക്കെ പോയി ഇതേണൊക്കെ ഫിഷിങ് ആക്ടിവിറ്റീസിൽ ഏർപ്പെടുവാണെങ്കിൽ നമുക്ക് നല്ലൊരു എമൗണ്ട് ആകും. പക്ഷേ പോകുന്ന സമയത്ത് മീൻ കിട്ടണമെന്ന് നമുക്ക് യാതൊരു ഉറപ്പില്ല. പക്ഷേ ലക്ഷദ്വീപ് സംബന്ധിച്ചിടത്തോളം നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ മീൻ കിട്ടുമെന്ന് ഏതൊരു ആംഗ്ലർക്കും, അതായത് ലക്ഷദ്വീപ് ബേസ് ചെയ്ത് അവിടെ ആരെങ്കിലും പരിചയമുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ വഴി അറിയാമെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ പോയി കഴിഞ്ഞാൽ 100-ൽ 101% മീൻ കിട്ടാനുള്ള ചാൻസ് ഉറപ്പാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ കാസ്റ്റ് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മീൻ കിട്ടി, അതായത് ഫസ്റ്റ് കാസ്റ്റിങ്ങിൽ തന്നെ മീൻ കിട്ടിയത് നിങ്ങൾ കണ്ടു കാണും. അതേ കണക്ക് തന്നെ സെക്കൻഡ് കാസ്റ്റിങ്ങിലും അതേ കണക്ക് മീൻ അടിക്കുന്നുണ്ട്. നമ്മുടെ ഈ വീഡിയോയ്ക്കകത്ത് മത്സരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതിനകത്ത് ഒരു കാര്യം നിങ്ങൾ ഓൾറെഡി ചെയ്ത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക. അതിനുശേഷം വീണ്ടും ചെയ്യേണ്ട 3 കാര്യങ്ങളുണ്ട്. ഈ 4 കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ നമ്മൾ ഈ ഒരു വിന്നറെ തിരഞ്ഞെടുക്കുന്നത് ഒരു ആപ്ലിക്കേഷൻ, അതായത് ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഈ ഒരു വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ സോഫ്റ്റ്വെയറിനകത്ത് കറക്റ്റായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത ആൾക്കാരായിരിക്കും ആ സോഫ്റ്റ്വെയർ അനലൈസ് ചെയ്ത് നമ്മൾ ഈ ഒരു വിന്നറെ, 2 വിന്നർമാരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തന്നെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും നമ്മളെ ആ ഒരു കണ്ടസ്റ്റിൽ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യത്തില്ല. കാരണം നമ്മളല്ല ഇത് ചെയ്യുന്നത്, ഇത് ചെയ്യുന്നത് മൊത്തം കമ്പ്യൂട്ടറാണ്. അപ്പോൾ കമ്പ്യൂട്ടർ ഇത് അനലൈസ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. ഇത് ഇതിനകത്ത് ചെയ്യേണ്ട കാര്യം ഞാൻ കറക്റ്റായിട്ടൊന്ന് പറയാം. ആ കാര്യങ്ങളിലൂടെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മത്സരത്തിലേക്ക് എൻട്രി കയറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഞാൻ നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഇൻസ്റ്റാഗ്രാം ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് എന്ന് പറയുമ്പോൾ കോറൽ റൂട്ട്സ് എന്ന് പറയുന്ന ടൂറിസം കമ്പനിയുടെ ഇൻസ്റ്റാഗ്രാം പേജാണ്. ആദ്യമേ ആ പേജ് കയറി ഫോളോ ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ മറ്റൊരു ലിങ്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ കയറിയ ശേഷം ആ പോസ്റ്റ്, നമ്മുടെ ഈ മത്സരം നടക്കുന്ന പോസ്റ്റ് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത ശേഷം കോറൽ റൂട്ട്സ് ഒഫീഷ്യൽ എന്ന് പറയുന്ന ടാഗ് ഉപയോഗിച്ച് നിങ്ങളുടെ സ്റ്റോറിയിൽ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ വരുന്ന 2 ഫ്രണ്ട്സ്, അതായത് ട്രാവൽ ഫ്രണ്ട്സിനെ നമ്മുടെ ഈ കോണ്ടസ്റ്റ് നടക്കുന്ന ആ ഒരു പോസ്റ്റിന് താഴെ ടാഗ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൊഫൈൽ പ്രൈവറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുന്ന സ്റ്റോറി ആ സമയത്ത് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കോറൽ റൂട്ട്സ് ഒഫീഷ്യൽ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇൻബോക്സിലോട്ട് അയച്ചു കൊടുക്കേണ്ടതാണ്. ഇത് നിങ്ങൾ യാതൊരു കാരണവശാലും മറക്കല്ല. പ്രൈവറ്റ് ആയിട്ടുള്ള അക്കൗണ്ടുകാർ ഇത് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. അഥവാ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഇൻസ്റ്റാഗ്രാം ലിങ്കിൽ കയറിയാൽ അതിൽ ഡീറ്റെയിൽ ആയിട്ട് കംപ്ലീറ്റ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈയൊരു സൂപ്പർ ചാൻസ് മിസ് ചെയ്യാതെ എല്ലാവരും അത് മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇതിലും നല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.